ഹൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പല വെറൈറ്റിയിലുള്ള ത്രിമധുരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ, എനിക്കറിയാത്ത പലർക്കും യഥാർത്ഥ ത്രിമധുരത്തിൻ്റെ രുചി അവരുണ്ടാക്കുമ്പോൾ കിട്ടാറില്ല എന്ന് പരാതി പെടാറുണ്ട്. അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന ത്രിമധുരത്തിൻ്റെ രുചി വീട്ടിലുണ്ടാക്കുമ്പോൾ കിട്ടാറില്ല എന്നാണ് അവർ പറയണത്. ഈ വീഡിയോയിൽ ത്രിമധുരത്തിൻ്റെ പക്വതയും രുചിയും അളവും ചെറിയ പൊടിക്കയും പിന്നെ അതിൻ്റെ രഹസ്യം എല്ലാം പറഞ്ഞുതരാം. വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള ത്രിമധുരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. ഐ ആം രമേഷ്, വെൽക്കം ടു. മെയിനായിട്ട് വേണ്ടത് സാധനങ്ങളാണ് ഈ കാണുന്നത്: ഉണക്കമുന്തിരി, തേൻ, കൽക്കണ്ട്, രണ്ട് ടൈപ്പ് പഴം. ഓക്കെ, ആദ്യം നമുക്ക് കൽക്കണ്ടം അത് നമുക്ക് പൊടിയാക്കാം. ഫസ്റ്റ് നമ്മൾ നന്നായി കഴുകി വെച്ച സൂക്ഷ്മയില റെഡിയായിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് വേണ്ടത് കൽക്കണ്ടമാണ്. കൽക്കണ്ടം ആദ്യം പൊടിക്കാം. മെയിനായിട്ട് ഇത് 10-30 വർഷമുള്ള നല്ല അടിപൊളി ഉരുളിയാണ്. ഉരുളിയല്ല, ഉരുള്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള തൊണ്ടയൊക്കെ പോയി കൽക്കണ്ടം കുറച്ച് ചേർക്കാം. കൽക്കണ്ടമാണ്, വേറെ ഒന്നുമില്ല. കണ്ടാൽ കൽക്കണ്ടം പോലെ എല്ലായിരിക്കും, പക്ഷേ കൽക്കണ്ടമാണ്. സപ്പോസ് നമുക്ക് പനങ്കൽക്കണ്ടമാണ്, നാച്ചുറലായിട്ടുള്ള പനങ്കൽക്കണ്ടമാണ് കിട്ടുന്നതെങ്കിൽ അതെടുക്കുക. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഇൻക്രീസ് ആക്കുന്നത്. അതുപോലെ തന്നെ പറ്റുന്നത്ര കൽക്കണ്ടം ഇതുപോലെ ഇടിച്ചിടിച്ചിടിച്ച് പൊടി രൂപത്തിലാക്കുക. നമുക്ക് പൊടിയായിട്ടുള്ള കൽക്കണ്ടമാണ് വേണ്ടത്. പൊതുവേ ത്രിമധുരത്തിന് പൊടിയായിട്ടുള്ള കൽക്കണ്ടം ചേർക്കാറില്ല. നമുക്ക് പൊടിയായിട്ട് വേണ്ടെങ്കിൽ നേരിട്ട് ചേർക്കാം, അത് നിങ്ങളുടെ താല്പര്യമാണ്. റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുത്തി മുങ്ങിയിട്ടുണ്ട്. ആ വരട്ടെ, മനസ്സിലാ അത് മതി. അത്യാവശ്യം ഇത്ര എന്താ, ഇത്രയും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നില്ല, എന്നാൽ ഇരിക്കട്ടെ, ആവശ്യം വരും. എനിക്ക് ഈ കൽക്കണ്ടം പൊടിക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കാൻ വേണം. അപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് നമ്മൾ പൊടിച്ചേക്കണത്. പൊടിച്ച ശേഷം ഇതുപോലെ ചെറിയൊരു ബൗളിലേക്ക് മാറ്റുക. നമ്മുടെ പ്രധാനപ്പെട്ട കൽക്കണ്ടം, ശർക്കര റെഡി ആയിട്ടുണ്ട്. ഉണക്കമുന്തിരിയാണ് വേണ്ടത്, പക്ഷേ നമുക്ക് ഉണക്കമുന്തിരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുന്തിരി ചേർക്കുന്നു. ഇന്ന് നമ്മൾ പച്ചമുന്തിരി എന്ന് പറയും, ദ്രാക്ഷ എന്നൊക്കെ പറയും, ദ്രാക്ഷപ്പഴം എന്നൊക്കെ പറയും. ഒരു സൈസ് പഴമാണ്, ഉണക്കി കഴിഞ്ഞ് സെറ്റാവുന്ന സാധനമാണ്. ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം അരിയുന്ന പ്രോസസ്സിംഗ് ആണ് നടക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ടൈപ്പ് ത്രിമധുരമാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് ടൈപ്പ് ത്രിമധുരം എന്ന് വെച്ചാൽ അധികം നമ്മൾ ചേർക്കാൻ പോണത് കൽക്കണ്ടവും ഉണക്കമുന്തിരിയും മാത്രമുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈപ്പ് ത്രിമധുരം ഉണ്ടാക്കാം. അത് ഏതെങ്കിലും ഒരു ചെറിയ ചെറുപഴമാണ് നമ്മൾ എടുക്കുന്നത്. പഴം, കദളിപ്പഴമോ ഞാലിപ്പൂമ്പഴമോ ഇഷ്ടമുള്ള പഴം എടുക്കാം. അത് 4 കഷ്ണമാക്കുക. നമ്മൾ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിലും കത്തിയുമായിട്ടാണ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അരിയുന്ന രീതിയിൽ തന്നെ അരിയണമെന്ന് ഒരിക്കലും പറയത്തില്ല. 4 കഷ്ണമാക്കിയിട്ട് ഇതുപോലെ മുറിച്ച് മുറിച്ചെടുക്കുക. ഇനി ആദ്യമായിട്ടാണ് പാചകം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കൈ ഒന്ന് സൂക്ഷിക്കുക. ഓക്കെ, ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എത്ര പേര് കഴിക്കണം എന്നനുസരിച്ച് പഴങ്ങളുടെ എണ്ണം കൂട്ടുക. ശേഷം നമ്മൾ കൽക്കണ്ട ഇതുപോലെ പൊടിച്ചത് കുറച്ച് ചേർക്കുക. അതായത് 8 പേരാണെങ്കിൽ 1 സ്പൂണ്, 4 പേരാണെങ്കിൽ 2 സ്പൂണ്. അങ്ങനെ വെച്ച് നമ്മൾ കൽക്കണ്ടം പൊടി ചേർക്കുക. പക്ഷേ നന്നായിട്ട് തന്നെ പഴവുമായിട്ട് മിക്സ് ചെയ്യുക. സപ്പോസ് ഇലയിലാണ് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ കൽക്കണ്ടവും ഈ ഒരു പഴവും നന്നായിട്ട് തന്നെ യോജിപ്പിക്കണം, അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. ഈ ഒരു ടൈപ്പിൽ ത്രിമധുരത്തിന് പഴം നന്നായിട്ട് തന്നെ കുഴയണം. കൽക്കണ്ടം പൊടിച്ചത് ചേർത്ത് കുഴയ്ക്കുമ്പോഴുള്ള മെയിനായിട്ടുള്ള ടേസ്റ്റാണ് ഈ ഒരു ടൈപ്പ് ത്രിമധുരത്തിന് വേണ്ടത്. ത്രിമധുരം, 3 മധുരം ചേർക്കുമ്പോഴാണ് ത്രിമധുരം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ത്രിമധുരം എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യം കൽക്കണ്ടം, പഴം, പിന്നെ തേനാണ്. തേൻ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ തേൻ ചേർക്കുന്നുണ്ട്. ശേഷം ഉണക്കമുന്തിരി, ദ്രാക്ഷപ്പഴം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് ചേർത്ത ശേഷം പിന്നെ മിക്സ് ചെയ്യുക. ടേസ്റ്റ് നോക്കിയിട്ട് തേൻ വേണമെങ്കിൽ ഇതിലേക്ക് ഇപ്പം മിക്സ് ചെയ്യാം. ഉണക്കമുന്തിരി വേണമെങ്കിൽ ഇതിലേക്ക് കീറി ചേർക്കാം, നുള്ളി ചേർക്കാം, നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾ ടേസ്റ്റ് എങ്ങനെയാണ് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രിപ്പയർ ചെയ്യാം. പക്ഷെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. മധുരം എല്ലായിടത്തും ചേരണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക.
ഇപ്പം നമ്മുടെ ഒന്നാമത്തെ തൃമധുരം റെഡി ആയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ തൃമധുരം ഉണ്ടാക്കാൻ പോവാണ്. അതിന് ഇതുപോലെ പഴം നുറുക്കി വെക്കുക, അതിലേക്ക് ഇതുപോലെ കലിക്കണ്ടം ചേർക്കുക. ഇതിൻ്റെ അളവ് എന്ന് വെച്ചാൽ അര സ്പൂണ് കലിക്കണ്ടം ചേർക്കുക. അര സ്പൂണ് മതി എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചേർത്ത് ഒരു സ്പൂണാണ്, ഇതിലേക്ക് അര സ്പൂൺ കലിക്കണ്ടം. അപ്പം തന്നെ നമ്മൾ മുന്തിരി ചേർക്കുക. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്, ഉണക്കമുന്തിരി ഇല്ലെങ്കിൽ പച്ചമുന്തിരി രണ്ടും ചേർക്കാം, നമ്മുടെ താല്പര്യമാണ്. കൂടെ തന്നെ നെയ്യും കൂടെ ചേർക്കുക. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഒന്നും നോക്കണ്ട, അപ്പം തന്നെ നമ്മൾ ശർക്കര പൊടിച്ചത് ചേർക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് ശർക്കരയാണ് ചേർക്കുന്നത്. ഇപ്പോൾ സപ്പോസ് നാല് പേർക്കാണെങ്കിൽ രണ്ട് സ്പൂണ് ശർക്കര, അങ്ങനെയാണ് കണക്ക്. ശർക്കര നല്ല രീതിയിൽ പൊടിഞ്ഞ ശർക്കര ആയിരിക്കണം. സപ്പോസ് യഥാർത്ഥ തൃമധുരത്തിൽ ശർക്കര അവർ നന്നായിട്ട് പൊടിപ്പിക്കില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കാനും ഉണ്ടാവും. അതൊക്കെ അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചേർക്കാം. നമ്മൾ ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് വേണ്ടിയും കൂടെ ചേർത്താണ് നമ്മൾ പൊടിപ്പിച്ച് ശർക്കര പൊടിപ്പിച്ച് കൽക്കണ്ടം ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് തേന്, ശകലം മതി തേന് ചേർത്തിട്ട് അപ്പം തന്നെ മിക്സ് ചെയ്യാൻ തുടങ്ങുക. നമ്മളിതിൽ വാഴയിലയിലാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം വാഴയില മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പറ്റുവാണെങ്കിൽ ബൗളിനകത്ത് വാഴയില ചേർത്തിട്ട് അതിനകത്ത് പടപടാന്ന് മിക്സ് ചെയ്യാം, അത് നിങ്ങളുടെ താല്പര്യമാണ്. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ടേസ്റ്റ് പഴത്തിൽ പിടിക്കണം. പിന്നെ ഇത് ഇങ്ങനെ അലിയിച്ച് മിക്സ് ചെയ്യല്, അതായത് ഈ ഒരു തൃമധുരത്തിൽ പഴം കടിക്കാൻ കിട്ടണം. ആ രീതിക്ക് പഴം ഇങ്ങനെ ഉടക്കല്ലേ, ഉടയ്ക്കാതെ പഴം ഉടയ്ക്കാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അതേസമയം എല്ലാത്തിൻ്റെയും മധുരത്തിൻ്റെ ടേസ്റ്റ് എല്ലാ പഴത്തിലും കിട്ടണം. അതായത് ഒരു ശർക്കര വരട്ടിയുടെ സെറ്റപ്പ് അതേസമയം ചെറിയ രീതിയിൽ ലിക്വിഡായിരിക്കണം. നമ്മുടെ ഒന്നാമത്തെ തൃമധുരത്തിനും രണ്ടാമത്തെ തൃമധുരത്തിനും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ ടൈപ്പ് തൃമധുരം റെഡിയായി കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ ടൈപ്പ് തൃമധുരം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അതിന് മെയിനായിട്ട് വേണ്ടത് ഏത്തപ്പഴമാണ്. രണ്ട് ടൈപ്പ് തൃമധുരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള തൃമധുരമായിരിക്കും മൂന്നാമത്തെ ടൈപ്പ് തൃമധുരം. വാഴയില കീറാണ്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിയുക. ലാസ്റ്റ് എങ്ങനെയാന്ന് കാണിച്ചുതരാം. സാമ്പിളായിട്ട് കുറച്ച് എടുക്കുന്നുള്ളൂ. കുറച്ച് പഴം ഞാൻ കഴിച്ചു, അപ്പോൾ ആവശ്യത്തിന് കുറച്ച് പഴം എടുക്കുക. പഴം എടുക്കുന്നതനുസരിച്ച് മധുരവും ആ രീതിക്ക് കൂടുകയോ കുറയ്ക്കുകയോ നിങ്ങളുടെ താല്പര്യമാണ്. ഓക്കെ, ലാസ്റ്റ് ചേർക്കുന്ന തേൻ ഇതിലേക്ക് ഫസ്റ്റാണ് ചേർക്കണേ. അങ്ങനെയുള്ള ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ടേസ്റ്റ് വൈസ് വ്യത്യാസമുണ്ടോ? ബാക്കിയുള്ള കൽക്കണ്ട് അതേപോലെ നമ്മൾ ഇതിലേക്ക് ചേർക്കുവാണ്. കൽക്കണ്ട് പൊടിച്ചത് ശകലം മതി. മറ്റേതൊക്കെ കുത്തിരി ചേർക്കുന്നു, നമ്മളിതിലേക്ക് ശകലം ചേർക്കുന്നുള്ളൂ. മൂന്നാമത്തെ ടൈപ്പ് തൃമധുരത്തിന് ശകലം കൽക്കണ്ട മതി. അതുപോലെ തേനും ശകലം മതി, കൽക്കണ്ടും ശകലേ ഉള്ളൂ. ഉണക്കമുന്തിരി കുത്തിരി ഉണക്കമുന്തിരി ഇതിലേക്ക് നമ്മൾ ചേർക്കണം. ഉണക്കമുന്തിരി കുറച്ച് കൂടുതൽ തന്നെ ചേർക്കുവാണ്. ശർക്കര പൊടിപ്പിച്ചത് ഇതിലേക്ക് ഏറ്റവും കുറച്ച് ചേർക്കുന്നുള്ളൂ. ഏറ്റവും കുറച്ച് എന്ന് വെച്ചാൽ ഏറ്റവും കുറച്ച്, അത്രേ ഉള്ളൂ. ഇതെല്ലാം നന്നായി യോജിപ്പിക്കുക. ഇപ്പുറത്തെ കറണ്ട് നിന്ന് പോകാണ്ട് കറക്റ്റായിട്ട് യോജിപ്പിക്കാൻ പറഞ്ഞാൽ എല്ലാം തൃമധുരം കൂടെ ഒന്നിച്ച് യോജിപ്പിക്കില്ല. നമ്മൾ ഉദ്ദേശിച്ചത് ഇത് എല്ലാം കൂടെ ഒന്നിച്ച് മധുരവും എല്ലാം മൂന്ന് മധുരവും ചേർന്നാണ് തൃമധുരം എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആ മൂന്ന് രീതിയിലുള്ള തൃമധുരമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്, മനസ്സിലായ? മൂന്നും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും, അത് ഞാൻ ഗ്യാരൻറ്റി. മൂന്ന് ടൈപ്പ് തൃമധുരം നമുക്ക് എങ്ങനെയാണ് സൗകര്യം അതുപോലെ ഏതെങ്കിലും ഒരു ടൈപ്പ് തൃമധുരം ഉണ്ടാക്കാം. പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. തൃമധുരമൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് ഓയില് ചേർക്കുക, ഓയിലല്ല, അടുപ്പില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഡിഷാണ് ഇത്. ചെറുതായിട്ട് യോജിപ്പിച്ചാലും മതി, വലിയ കാര്യമായിട്ട് യോജിപ്പിക്കേണ്ട, ചെറുതായിട്ട് യോജിപ്പിച്ചാൽ മതി. ഇനി പഴത്തിന് കഷ്ണം തന്നെ കിട്ടണം. ഇത് നന്നായിട്ട് കുഴഞ്ഞിരിക്കും, അതുപോലെ അതുപോലെ പഴം കഷ്ണം എടുക്കാൻ പറ്റും. കുറച്ച് നെയ്യ്, നെയ്യ് ചുമ്മാ എടുത്ത് അങ്ങനെ യോജിപ്പിക്കുക. നെയ്യ് ശകലം മതി കേട്ടോ, ഒരു കാര്യമായിട്ട് വേണ്ട. ശകലം നെയ്യ്, തുള്ളി എന്ന് വെച്ചാൽ തുള്ളി, തുള്ളിയുടെ പകുതി കുറച്ച് നെയ്യ് മതിയെ. ചുമ്മാ അതിലേക്ക് ഇങ്ങനെ ഒളിപ്പിച്ച് വിട്ടാൽ മതി നെയ്യ്. ചെറുതായിട്ടൊരു ടേസ്റ്റ് മാത്രം നെയ്യിടാറ് ഞാൻ.
പരിപാടി. അപ്പോൾ നമ്മൾ മൂന്ന് ടൈപ്പ് വ്യത്യസ്തമായിട്ടുള്ള ത്രിമധുരങ്ങൾ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ത്രിമധുരത്തിൽ ഏത് ത്രിമധുരമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കുഞ്ഞു ടൈപ്പ് അല്ലേ, കുഞ്ഞു പടവലുണ്ട്. കാണാൻ പറ്റില്ല തിരുമധുരം പോലെ. ഇതോ വ്യത്യാസം വരണം. ഒന്നിനും വേണ്ടല്ലേ തന്നെ ഒന്നാമത്തെ തിരുമുദ്രയിലെ രണ്ടാമത്തെ തിരുമുദ്രത്തിൽ തന്നെ വ്യത്യാസം. ഫസ്റ്റ് തിരുമുദ്രത്തിൽ നെയ്യുണ്ട്, സെക്കൻഡ് തിരുമുദ്രത്തിൽ നെയ്യില്ല. പിന്നെ എന്താ വ്യത്യാസം? രണ്ടിലും മധുരമുണ്ട്. ആ ഇതിൽ ശർക്കരയുണ്ട്, അതിൽ പഞ്ചസാര. പഞ്ചസാര ഞാൻ ഡയറ്റില്ല കഴിച്ചില്ല. ഇതിനകത്ത് ശർക്കരയില്ല, പഞ്ചസാര, നെയ്യ്, മുന്തിരി. ചെറുതായിട്ട് എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. ഇത് അപ്പോൾ ഏത് പഴമാണ്? രണ്ട് ചെറുപഴവും ഏത്തപ്പഴവും. ഓ അങ്ങനെയാ. സ്റ്റാർട്ട് ചെയ്തോ. ഇത് കാണുന്നുണ്ട് ഈ ത്രിമധുരം. ആ ഈ ത്രിമധുരം നമ്മൾ ഉണ്ടാക്കിയേക്കണത് വെറും കൽക്കണ്ടവും തേനും ചെറുപഴവും പിന്നെ ഉണക്കമുന്തിരിയും മാത്രം ചേർത്തിട്ടുള്ളൂ. ഫോക്കസ് ചെയ്യണ്ട, ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓക്കെ. ഇത് ഞാൻ ഇപ്പോൾ കഴിക്കുകയാണ്, ഇതുപോലെ കഴിച്ചിട്ടില്ല. ത്രിമുരം കഴിച്ചിട്ടുണ്ട് നമ്മൾ. ഞാൻ ഉണ്ടാക്കിയത് ആരുടെ കഴിക്കുക? ആ ഇത് അടിപൊളിയാ. നിനക്കൊന്നും പറ്റിയില്ല, അപ്പോൾ കുഴപ്പമില്ല. അത് നോർമലായിട്ട് അമ്പലത്തിൽ കിടുന്ന ത്രിമധുരം. ഇത് ശർക്കരയൊക്കെ ചേർത്ത്, അത് അഡീഷണലായിട്ട് നെയ്യും ശർക്കരയും ചേർന്നുണ്ട്. വ്യത്യാസം അതാണ്, നെയ്യും ശർക്കരയും. ഇത് കഴിക്കുവാണ്, നല്ല ഈടമാണ് അല്ലേ. പഞ്ചാമ ശേഷം ശർക്കര ടേസ്റ്റ് ഹെവിയായിട്ടുണ്ട്. നെയ്യുടെ തേൻ്റെ ടേസ്റ്റ് ചേരുമ്പോൾ പഞ്ചാമത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ നല്ല കുക്ക് ചെയ്യൂല. അതെ വീട്ടില്. ഏത്തപ്പഴത്തിൻ്റെ ഇത്ര മധുരമാണ്, കഴിച്ച് നോക്കാം. അധികം മധുരമല്ല, ആവശ്യത്തിന് മധുരമുണ്ട്. പഴുത്തിൻ്റെ ടേസ്റ്റ് ഹെവി ആയിട്ടിരിക്കണം.
പഴത്തിൻ്റെ ടേസ്റ്റ് ഒരു 25% ആണെങ്കിൽ ഇട്ടിട്ട് പഴത്തിൻ്റെ ടേസ്റ്റ് 18% ആണ്. ഏറ്റപ്പഴത്തിൻ്റെ ടേസ്റ്റായിരിക്കും നിൽക്കുന്നത്. നെയ്യുടെ ചെറിയ ടേസ്റ്റോ തേൻ്റെ ചെറിയ ടേസ്റ്റ് ശർക്കരയുടെ ചെറിയ ടേസ്റ്റ് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടി. ഇതിൻ്റെ കൂടെ ഈന്തപ്പഴം ചേർക്കണം. നോക്കിയിട്ട് കണ്ടില്ല, കടയിൽ പോകുമ്പോൾ കണ്ടില്ല. ഈന്തപ്പഴം കൂടെ ചേർക്കുവാണെങ്കിൽ ടേസ്റ്റ് കിട്ടും. നമുക്ക് വെള്ളയോ ഇതോ ഇത് ഇഷ്ടപ്പെട്ട ഇത് കുറച്ച് അത്യാവശ്യം ടേസ്റ്റും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയാം, എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ആ കുറക്കാണ് ത്രിമധുരം തന്നെ ആദ്യമേ വിചാരിക്കേണ്ട ഈ ഒരു ടൈപ്പേ ഉള്ളൂ. പക്ഷെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ത്രിമധുരത്തിൻ്റെ രീതി മാറും, പക്ഷേ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. ഞാനിതും തിന്ന് തീർക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൻ ഓളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം തുടർന്നുള്ള നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.